നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. हरे कृष्ण. श्री श्री राधा गोविंद की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കുറച്ചു പേര് വരാനുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരീഷ് മാതാജി, ജയ സുരേഷ് ബാബു ആരാണെന്ന് പറയണായിരുന്നു. അതെ, ജയ സുരേഷ് ബാബു ഒന്ന് പറയാമോ? പുതിയ ആളാണോ? ഹരേ കൃഷ്ണ. ലെഫ്റ്റ് ആയോ? ഇല്ല മാതാജി. എന്ത് ചെയ്യണ്ടേ? അവര് ഇതുവരെ ഉണ്ടാവാത്ത ആളാണെന്ന് വെച്ചാൽ റിമൂവ് ചെയ്യൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. കുറച്ചു പേരും കൂടി വരാനുണ്ടല്ലോ. ടെമ്പിൾ സർവീസ് ഒക്കെ ഉണ്ടോ? കാണുമായിരിക്കും. ഇതിന്റെ കാർത്തിക് മന്തിന്റെ ലാസ്റ്റ് അല്ലേ മാതാജി? അതായിരിക്കും അല്ലേ. കുറെ പേര് വന്നിട്ടില്ല. 14 പേരെ വന്നിട്ടുള്ളൂ. മുപ്പത് ശ്ലോകം വരെയാണ് നമ്മൾ എടുത്തത്. സാത്വിക ബുദ്ധിയെ പറ്റിയിട്ട് പറഞ്ഞു. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാന അർഹങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയാ. അവയ്ക്ക് വിരുദ്ധങ്ങളായവ ചെയ്തുകൂടാ. ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവർ കർമ്മങ്ങളുടെ ശൃംഖലയിൽ കുടുങ്ങിപ്പോകും. കർമ്മരഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുന്ന അറിവ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയും. സാത്വിക ബുദ്ധിയെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു. പ്രവൃത്തി, അതായത് വൈദിക വിദ്യ അനുസരിച്ചുള്ള കർമ്മം, അതാണ് ആത്മീയ പുരോഗതിക്ക് നമ്മളെ സഹായിക്കുന്നത്. ശാസ്ത്രോക്തമല്ലാതെ ഇന്ദ്രിയ തൃപ്തിക്ക് ചെയ്യുന്നത് ബന്ധന കാരണമാവും. ഭഗവാന്റെ ഹിതത്തിനായിട്ട് സന്തോഷത്തിനായിട്ട് വേണം നമ്മൾ എല്ലാ കർമ്മവും ചെയ്യാൻ എന്നറിയുന്നത് സാത്വിക ബുദ്ധി കൊണ്ട്. ഇനി രാജസ ബുദ്ധിയെ പറ്റിയാണ് 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച
കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് തിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. എന്ത് ചെയ്യണം, എന്താണ് ചെയ്യരുതാത്തത്, ഇതൊന്നും അറിഞ്ഞുകൂടാ. ആളുകൾ ഇപ്പൊ കൂടുതൽ പേരും അങ്ങനെയാണ് അല്ലെ, അജ്ഞത കൊണ്ട് ധർമാധർമ്മം കാര്യാകാര്യം ഒന്നും അറിയില്ല. ഈ വിഭാഗത്തിലെ ബുദ്ധി രജോ ഗുണത്തിൽപ്പെട്ട ബുദ്ധിയാണ് ഈ കൂട്ടരുടേത്. അത്രേ രജോ ഗുണത്തിലെ ബുദ്ധിയെ പറ്റിയിട്ട് പറയാൻ പറ്റുന്നുള്ളൂ അല്ലേ. അപ്പൊ ധർമ്മം അധർമ്മം ഇതൊന്നും വേർതിരിച്ചറിയാൻ സാധിക്കാത്തവര്, ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞുകൂടാ അല്ലെ. അജ്ഞത തന്നെയാണ് കാരണം. ചെയ്യരുതാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നൊന്നും ഇന്നുള്ള യുവാക്കൾക്കും ഒക്കെ അങ്ങനെയാണ് അല്ലെ, അറിയില്ല. 32ാമത്തെ ശ്ലോകം താമസബുദ്ധി എങ്ങനെയുള്ളതാണ് എന്നാണ് പറയണേ. അധർമ്മം ധർമ്മമിതിയ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ്ച ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ശരിയായ ധർമ്മത്തെ ത്യജിച്ചിട്ട് ആ യഥാർത്ഥ ധർമ്മങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവും. താമസ സ്വഭാവി ഒരു മഹാത്മാവിനെ സാധാരണക്കാരനായിട്ടും വെറും ഒരു മനുഷ്യനെ മഹാത്മാവായിട്ടും കരുതും. അവര് സത്യത്തെ അസത്യമാണെന്ന് കരുതും, അസത്യത്തെ സത്യമായി അംഗീകരിക്കുകയും ചെയ്യും. ജീവിത ലക്ഷ്യമോ ആത്മീയതയോ ഒന്നും അവർക്ക് അറിയില്ല അല്ലെ. അങ്ങനെ ഇല്ലാത്ത ആത്മീയതയൊന്നും ഇല്ലാത്ത വ്യക്തിയെയാണ് മാനിക്കുക, അല്ലാതെ മഹാത്മാക്കളെ മാനിക്കാനുള്ള അറിവില്ല അല്ലെ. വേഷഭൂഷാദികള് കേവലം അത് നോക്കിയിട്ടാണ് ഓരോരുത്തരുടെ മാന്യത കൽപ്പിക്കുക ഇവരൊക്കെ. കലിയുഗത്തിൽ അധികം പേരും ഇങ്ങനെയുള്ളവരായിരിക്കും. ഇപ്പോ നമ്മുടെ ശാസ്ത്രജ്ഞാനം അതൊന്നും അവര് ആർജിക്കില്ല. ഭഗവത്ഗീത അതൊന്നും അറിയാൻ ശ്രമിക്കുന്നില്ല. TV സീരിയല് അതൊക്കെയാണ് അവരുടെ ആഗ്രഹം. അതൊക്കെയാണ് ശരിയെന്ന് അവർ കരുതണത്. ഇപ്പോ ഈശ്വരൻ എന്നൊക്കെ പറയണത് അല്ലെ, ഭഗവത് സേവനം അതൊക്കെ വെറും തെറ്റായ ചിന്തയാണ് എന്നാണ് അവര് കരുതിക്കൊണ്ടിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടേ? ഈ തമോ ബുദ്ധിയിൽ നിന്ന് താമസ ബുദ്ധിയിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ എന്താ ചെയ്യുക? ശാസ്ത്രം ജ്ഞാനം നേടണം അല്ലെ. പിന്നെ നമ്മള് ദയോടുകൂടി പരോപകാരം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ തലം ഇങ്ങനെ ഉയർന്നു വരിക. ഒരു ഭക്തന്റെ കടമയാണ് അത് അല്ലെ. ഇപ്പോ പ്രഭുപാദ് നമുക്ക് എല്ലാ മെറ്റീരിയലും തന്നിട്ടുണ്ട്, നമ്മൾ അത് മനസ്സിലാക്കണം, പഠിക്കണം അല്ലെ. അതേ ചെയ്യേണ്ടതുള്ളൂ. എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അന്ന് ശ്രീല പ്രഭുപാദിന്റെ കാലത്തൊക്കെ വല്ലാതെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിരുന്നു അല്ലെ. ഇന്നിപ്പോ നമുക്ക് വളരെ എളുപ്പമാണ്, എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ തന്നെ കിട്ടുന്നുണ്ട്. തമോ ഗുണത്തില് ഉള്ള ബുദ്ധി കൊണ്ട് പ്രവർത്തിച്ചാല് അപകടകരാണ്. ശരിയായ അറിവില്ല, വിപരീത ബുദ്ധി എന്നൊക്കെ പറയാം. തമോ ഗുണത്താല് പ്രേരിതമായ ബുദ്ധി എപ്പോഴും ശരിയായ മാർഗം വിട്ട് അതിനെതിരായ വഴിക്കാണ് നീങ്ങുക. ശരിയായ ധർമ്മത്തെ ത്യജിച്ച് ആ യഥാർത്ഥ ധർമ്മങ്ങളെ സ്വീകരിക്കും. താമസ സ്വഭാവി ഒരു മഹാത്മാവിനെ സാധാരണക്കാരനായും വെറുമൊരു മനുഷ്യനെ മഹാത്മാവായും കരുതും. അവർ സത്യത്തെ അസത്യമാണെന്ന് കരുതുകയും അസത്യത്തെ സത്യമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏതു വിഷയത്തിലും തെറ്റായ വഴിയാണ് അവർ സ്വീകരിക്കുക. തന്മൂലം അവരുടെ ബുദ്ധി താമസം ഇരുളടഞ്ഞതാണ്. അപ്പൊ അവര് ചെയ്യേണ്ടത് എന്താ? ശാസ്ത്രജ്ഞാനം സമ്പാദിക്കണം അല്ലെ, ഉയരാൻ ശ്രമിക്കണം. ഈ തലത്തിൽ നിന്ന് മുകളിലോട്ട് ഉയരാൻ വേണ്ടി ശ്രമിക്കണം. അതിനാണ് നമ്മുടെ ആത്മീയ ആചാര്യൻ നമുക്ക് ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി ശാസ്ത്രജ്ഞാനം നേടി ഭഗവത് സേവന നിരതരാവാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശീലനം തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധി പറഞ്ഞു. സാത്വിക ബുദ്ധി, രാജസ ബുദ്ധി, താമസ ബുദ്ധി, 3ഉം ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അടുത്തതായിട്ട് ഭഗവാൻ ലക്ഷ്യബോധത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അതിലെത്താനായിട്ട്
ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാനുള്ള ദൃഢത, ധൃതിയെ പറ്റിയിട്ടാണ് ഇനി പറയണത്. ധൃത്യായയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയക്രിയ യോഗേന വ്യഭിചാരിണ്യാ ധൃതി സാ പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഇപ്പൊ ധൃതി എന്ന് പറഞ്ഞാല് നിശ്ചയദാർഢ്യം എന്നാണ്. ആ നിശ്ചയം സാത്വികതയിലുള്ളത്, രാജസികതയില്, താമസികതയിലുള്ളത്, അതിനെ ആണ് ഭഗവാൻ ഇപ്പോ പറയണത്. ഈ സാത്വികമായിട്ടുള്ള ധൃതി ഉള്ളവര് എങ്ങനെയാണ്? ഇപ്പോ യോഗ അനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയം എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ ആ നിശ്ചയമാണ് അവരുടെ സാത്വിക നിശ്ചയം. അപ്പോ അത് തീരുമാനങ്ങളൊക്കെ അവര് നടപ്പിലാക്കാനുള്ള സാമർഥ്യം അവരിൽ ഉണ്ടാവും. യോഗം, ഈ പരമജ്ഞാനത്തിനുള്ള മാർഗം ആണ് യോഗം. യോഗമായിട്ട് അല്ലെ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇതൊക്കെ ഭഗവാൻ നമ്മൾ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തന്നത് നമ്മൾ കണ്ടു. ഇപ്പോ യോഗ എന്ന് പറഞ്ഞത് ടു കണക്റ്റിംഗ് ടു ഗോഡ് അല്ലെ. ഇപ്പോ ജീവാത്മ ആണ് ഈ കണക്ട് ചെയ്യാണ് ഭഗവാനുമായിട്ട്. അങ്ങനെ റിവൈവ് ചെയ്യുക, പണ്ടത്തെ ആ റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക, പണ്ടത്തെ നമ്മുടെ ആ ബന്ധം ഉണ്ടല്ലോ, ആ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ആ ശാശ്വത ബന്ധം, അതൊക്കെ ഈ ഒന്നും കൂടെ ഒന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക. ഇടയ്ക്ക് വെച്ച് നമ്മൾ മറന്നു പോയിട്ടുണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തി പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ ആ കാര്യം എന്താണെന്നറിയോ? ഒഴുക്കിനെതിരെ നീന്തുക. അതുപോലെയുള്ള ടഫായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോ ഈ ലോകം എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുപാടുള്ളവരെല്ലാവരും തന്നെ ഈ ഇന്ദ്രിയ തൃപ്തി കാക്ഷിച്ചിട്ടാണ് നീങ്ങണത്. അതിനിടയ്ക്ക് ഒരു ഭക്തൻ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറഞ്ഞ് അല്ലെ, ഭക്തി സേവനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീങ്ങണം അല്ലെ. അപ്പോ അത് ഒരു എന്താ പറയാ, ഒഴുക്കിനെതിരെ നീന്തുന്നതിന് തുല്യം തന്നെയാണ് എന്നാണ് പറയാ. പിന്നെ ഈ ഭക്തി സേവനത്തിന് നിരന്തരം അത് ചെയ്യണം, കൺസിസ്റ്റൻസി ഉണ്ടാവണം. ആരെന്ത് പറഞ്ഞാലും, എത്ര മുടക്കം വരുത്താൻ ശ്രമിച്ചാലും നമ്മൾ അതിൽ സ്റ്റേബിൾ, ഉറച്ചു നിൽക്കണം. അതാണ് ആ നിശ്ചയദാർഢ്യം, ധൃതി എന്നുള്ളത്. അൺബ്രേക്കബിൾ ആവണം. അതാ ഇവിടെ പറയണത്. അവ്യഭിചാരിണ്യ എന്നൊരു വാക്ക് പറയണില്ലേ, അത് വ്യതിചലിക്കാത്തതാവണം, അൺബ്രേക്കബിൾ ആവണം. നമ്മളുടെ പ്രഷ്യസ് ജവലാണ് അല്ലെ ഭക്തി എന്ന് പറയണത്. അമൂല്യ രത്നം പോലെയാണ്. അതെ, എന്ത് സംഭവിച്ചാലും നമ്മൾ ആ ഭക്തി സേവനം മുടക്കരുത്. ജപം, പൂജ, ഇതൊക്കെ എന്ത് വില കൊടുത്തും നമ്മളത് നിലനിർത്തണം, ചെയ്യണം. അപ്പോ ലക്ഷ്യം വളരെ വലുതാണ് നമ്മളുടെ അല്ലെ, ഫോക്കസ് ചെയ്യണം അതിലേക്ക്. ജീവിതം വളരെ ചെറുതാണ്. അപ്പോൾ ദൃഢമായിട്ടുള്ള ഒരു ലക്ഷ്യബോധത്തിലൂടെ മുന്നേറിയാൽ മാത്രമാണ് നമുക്ക് പരിപൂർണതയിൽ എത്താൻ പറ്റുള്ളൂ. ആ ഓർമ്മ നമുക്ക് ഉണ്ടാവണം. പരമാത്മജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം. സ്ഥിരനിശ്ചയത്തോടെ മനസ്സിന്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങളെയെല്ലാം നിരന്തരം പരമാത്മാവിൽ കേന്ദ്രീകരിക്കുന്നവൻ കൃഷ്ണാവബോധത്തിൽ മുഴുകുന്നു. അത്തരത്തിലുള്ള നിശ്ചയദാർഢ്യം സാത്വികമാണ്. അവ്യഭിചാരിണ എന്ന വാക്കിവിടെ സാരവത്താണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവൃത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. സ്ഥിരനിശ്ചയത്തോടെ മനസ്സിന്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഒക്കെ പ്രവർത്തനങ്ങളെ നിരന്തരം പരമാത്മാവിൽ കേന്ദ്രീകരിക്കണം. അങ്ങനെയുള്ള ആള് കൃഷ്ണാവബോധത്തിൽ മുഴുകുന്നു എന്നാണ്. അത്തരത്തിലുള്ള നിശ്ചയദാർഢ്യമാണ് സാത്വികമായിട്ടുള്ളത്. അവ്യഭിചാരിണ്യ എന്ന് പറഞ്ഞാല് നമ്മള് ഈ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അല്ലെ, മറ്റ് പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ അതിലേക്ക് നമ്മുടെ മനസ്സ് പോകരുത്, വ്യതിചലിക്കരുത്. അതാണ് അവ്യഭിചാരിണ്യ എന്ന് പറഞ്ഞ. അപ്പൊ നമ്മള് ഭക്തിയില് ബ്രേക്ക് ഉണ്ടാവരുത്, അൺബ്രേക്കബിൾ ആയിട്ട് പോണം. ഈ നൈരന്തര്യത്തോടെ അല്ലെ, കൺസിസ്റ്റൻസിയാണ് പ്രധാനം ഭക്തി സേവനത്തില്. എന്നാലാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുക. മനസ്സിലാവുണ്ടോ?
മനസ്സിലാവുണ്ടോ മാതാജി? ശശികല മാതാജി മനസ്സിലാവുണ്ടോ? ഉണ്ട് ആ, മാതാജി, ഉണ്ട് മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ട് മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ആ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി 34-ാമത്തെ ശ്ലോകം രാജസി ധൃതിയാണ്. നിശ്ചയദാർഢ്യം. രാജസി സ്വഭാവത്തിലുള്ള വിഭാഗത്തിൽ വരുന്ന അതാ പറയണ. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പോ ഇവിടെ ഏതൊക്കെയാ പറഞ്ഞേക്കണത്? ധർമ്മ, കാമ, അർത്ഥാൻ. ധർമ്മം, അർത്ഥം, കാമം. മോക്ഷം പറഞ്ഞിട്ടില്ല അല്ലെ ഇവിടെ. മോക്ഷം എന്ന് പറഞ്ഞത് അത് വലിയ ഉയർന്ന തലത്തിലുള്ളതാ അല്ലെ. ഇതിപ്പോ രാജസി ധൃതി പറയുമ്പോഴ് ഇന്ദ്രിയങ്ങളെ ഒരിക്കലും തൃപ്തനാക്കാൻ സാധിക്കാത്തവരായിരിക്കും അവര്. അതെ, അതിന്റെ സ്വഭാവം, ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം അങ്ങനെ തന്നെയാ അല്ലെ. തൃപ്തി ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങള് വിഷയങ്ങളിൽ വ്യവഹരിക്കാൻ വിടുമ്പോൾ അത് കൂടുതൽ അതിലേക്ക് ആസക്തമാവുകയുള്ളൂ, അല്ലാണ്ട് അത് അടങ്ങില്ല ഒരിക്കലും. അപ്പൊ പ്രഭുപാദ് എന്താ പറയണത്? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവന നിരതമാക്കുക, എന്നാ മാത്രമാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അപ്പോ രാജസ ലക്ഷ്യബോധത്തില് ഭഗവാന്റെ തൃപ്തി ഒട്ടും അവരെ ആഗ്രഹിക്കില്ല. സ്വന്തം തൃപ്തി ആണ് അവരുടെ ലക്ഷ്യമാവുക. രാജസി ധൃതിയുള്ളവര്, രാജസി സ്വഭാവം. മോക്ഷം എന്നുള്ള ചിന്തയൊന്നും അവർക്ക് ഇല്ലവേ ഇല്ല അല്ലെ. അത് ഉയർന്ന തലത്തിലാണ്. ഇവരൊക്കെ ആരാ? ഗോദാസന്മാരാണ്, അല്ലാതെ ഗോസ്വാമിമാരല്ല. ഇവരൊക്കെ ഗോദാസന, ഇന്ദ്രിയങ്ങളുടെ അടിമയാ, ദാസന്മാരാ ഇവരൊക്കെ. ഇപ്പൊ ഇന്ദ്രിയങ്ങളാലാണ് ഇവര് നയിക്കപ്പെടുന്നത്. അല്ലാണ്ട് ഇവര് ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ അവര് ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധിച്ചവര് ഗോസ്വാമിമാര്. ഇങ്ങനെയുള്ളവര് ഗോദാസന്മാര്. ധർമ്മം അനുഷ്ഠിക്കുമ്പോഴും അവർക്ക് ഫലകാംക്ഷയാണ് ഉണ്ടാവുക. ഇന്ദ്രിയ തൃപ്തി ആയിരിക്കും അവരുടെ ലക്ഷ്യം. ഏതിലും അവര് ഫലം ആഗ്രഹിക്കും. പിന്നെ ധർമ്മ, അർത്ഥ, കാമം, അതാണ്. അർത്ഥ സമ്പാദനത്തിൽ അവര് മുന്നിട്ട് നിൽക്കുമല്ലേ. എത്ര സമ്പാദിച്ചാലും അവർക്ക് മതിയാവില്ല. മതപരവും സാമ്പത്തികവുമായ മേഖലയിൽ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ വ്യാപൃതനും ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ മാത്രം സുഖം കണ്ടെത്തുന്നവനും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയെ ഈ വിധത്തിൽ വ്യാപരിക്കുന്നവനും രാജസ ഗുണത്തിൽ വർത്തിക്കുന്നു. നമ്മൾക്ക് അർഹമായതാണ് അല്ലെ നമുക്ക് ലഭിക്കുക, അത് ഉറപ്പുണ്ടായാൽ മതി, ആ ബോധ്യം ഉണ്ടായാൽ മതി. കോട്ടങ്ങളിലോ ഒന്നും തകരേണ്ട വരില്ല. പിന്നെ ഈ രാജസിക ബുദ്ധിയുള്ളവര് എന്താണ് ചെയ്യുക? അവർക്ക് കുറെ ആഗ്രഹങ്ങളാ. നടന്നില്ലെങ്കിലോ വലിയ ശോകം ഉണ്ടാവും അല്ലെ, നിരാശയുണ്ടാവും. അതാണ് രാജസി ധൃതിയെ പറ്റിയിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കണത്. ഹരേ കൃഷ്ണ. ഇനി താമസി ധൃതിയെ പറ്റിയിട്ട്. താമസി ധൃതിയെ പറ്റിയിട്ട് 35. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതവേമേവച ന വിമുഞ്ചതി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലെ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോ ബുദ്ധിശൂന്യമായ നിശ്ചയദാർഢ്യാണ് അല്ലെ. സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് ഇത്ര ദോഷമുള്ള കാര്യമല്ല. പക്ഷെ ഇവർക്ക് എന്ന് പറഞ്ഞാല് ഈ തമോ ഗുണത്തിലുള്ളവർക്ക് ഓവർ സ്ലീപ്പിംഗ് ആണ്. അതാണ് പറയണ ഇവിടെ സ്വപ്നം എന്ന്. പിന്നെ അവര് ഭയം എന്ന് പറഞ്ഞ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ അല്ലെങ്കിൽ ആളുകള് അവരെയൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്. നഷ്ടമായാലോ വലിയ വിഷാദം ആയി. അങ്ങനെ ഈ മതം എന്ന് പറഞ്ഞാല് ഇവിടെ ഉള്ളതെല്ലാം എനിക്ക് മാത്രം ആസ്വദിക്കാനുള്ളതാണ് എന്നുള്ള ആ ഒരു ഭാവന. ഇവിടെ ഉള്ളതെല്ലാം ഭഗവാന്റേതാണ് അല്ലെ. നമ്മൾ വെറും ഒരു കെയർ ടേക്കർ മാത്രമാണ്. അങ്ങനെ കരുതാൻ നമുക്ക് സാധിക്കണം. കുറച്ച് സമയത്തേക്ക് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്.
ഭഗവാന് തോന്നുമ്പോൾ അതൊക്കെ തിരിച്ചെടുക്കുകയും ചെയ്യും അല്ലേ. അപ്പൊ അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ അതിൽ നിന്നൊക്കെ ഉയരണം. ഈ തമോ ഗുണത്തിലുള്ള ധൃതി, അത് ആ തമോ ഗുണത്തിലുള്ള കാറ്റഗറിയിലത്തെ ആ സ്വഭാവമൊക്കെ നമ്മള് മാറ്റിയെടുക്കണം. ശ്രീമദ് ഭാഗവതം പഠിക്കുക, സത്സംഗം ചെയ്യുക അല്ലെ. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് വരണം. ഭഗവാന്റെ കാരുണ്യത്താലെ ഈ സത്വഗുണം നമ്മളിൽ പ്രകാശിക്കുകയും ചെയ്യും. സാത്വിക ഭാവിയായ ഒരാൾ സ്വപ്നം കാണുകയില്ലെന്ന് അനുമാനിക്കരുത്. അപ്പൊ സാത്വികരായാലും അവരും സ്വപ്നമൊക്കെ കാണും. സ്വപ്നം എല്ലാവരും കാണും അല്ലേ. അതത്ര വലിയ ദോഷമുള്ള കാര്യമല്ല. ഇവിടെ സ്വപ്നം എന്ന വാക്ക് ആവശ്യത്തിലധികമായ ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായിട്ടുള്ളത് തന്നെ. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. സ്വഭാവം താമസമാകട്ടെ, രാജസമാകട്ടെ, സാത്വികമാകട്ടെ, എല്ലാവരും സ്വപ്നം കാണും. സ്വപ്നം കാണുന്നത് സ്വാഭാവികത തന്നെയാണ്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കണമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. അപ്പൊ താമസ ധൃതി പറഞ്ഞു. ഓരോ തരത്തിലെ 3 തരത്തിലുള്ള നിശ്ചയദാർഢ്യങ്ങളെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇനി പറയാൻ പോണത് 3 വിധം സുഖമാണ്. ബദ്ധ ആത്മാവിന്റെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് 3 സുഖങ്ങൾ ഉണ്ടാവുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ് 36-ാമത്തെ ശ്ലോകത്തില്. ഹേ ഭരതർഷഭ, വായിച്ചിട്ടില്ല അല്ലെ. സുഖം ത്വിദാനീം ത്രിവിധം ശൃണുമേ ഭരതർഷഭ, അഭ്യാസാദ്രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. എല്ലാവരും സുഖാണ് അന്വേഷിക്കണത് അല്ലെ. അപ്പോ ഒരു ചോദ്യം ചോദിക്കാം അവരോട്. ശാശ്വത സുഖം എന്തുകൊണ്ട് ഇവിടെ ലഭിക്കണില്ല അല്ലെ? ക്ഷണിക സുഖങ്ങളാണ് ഈ ഭൗതികതയിൽ എപ്പോഴും ഉണ്ടാവണത്. എല്ലാവരും ടെമ്പററി ആയിട്ടുള്ള സുഖം അല്ലെ. ഇപ്പോ ഈ 2 മിസറി ഉണ്ടാവും, 2 ദുഃഖം ഉണ്ടാവും വിചാരിക്കുക. 2 ദുഃഖത്തിന്റെ ഇടയിൽ ഒരു അല്പസമയം സുഖം ഉണ്ടാവും അല്ലെ. അത് ഏറ്റവും ചെറിയ സമയത്തേക്കാവും ആ സുഖം ഉണ്ടാവുക. അത് മാത്രമേ കിട്ടുന്നുള്ളൂ. ശാശ്വതമായിട്ടുള്ള സുഖം എങ്ങനെ കിട്ടും അല്ലെ? ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, കരിമ്പ് ജ്യൂസർ ഉണ്ട് അല്ലെ, കരിമ്പിന്റെ ജ്യൂസർ മെഷീൻ. അതിലിട്ടിട്ട് ഇങ്ങനെ കരിമ്പ് ജ്യൂസ് എടുക്കും. ആ ആള് വീണ്ടും വീണ്ടും അതിനെ ഇട്ടിട്ട് വളച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് ജ്യൂസ് എടുക്കും. ഒരു ഡ്രോപ്പ് പോലും അതിൽ അവശേഷിക്കാത്ത അത്രയ്ക്കും അതിനെ മെഷീനിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫൈബർ അവിടെ വലിച്ചെറിയും അല്ലെ, ചണ്ടി പോലെ. അത് വലിച്ചെറിയുമ്പോഴെന്ന് വിചാരിക്കുക, ഒരാൾ അത് എടുത്തിട്ട് ഇത് കരിമ്പിന്റെ ആണ് എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ കടിച്ചു നോക്കും. ഒട്ടും ജ്യൂസ് കിട്ടണില്ല. ചെരിച്ച് വളച്ചൊക്കെ കടിച്ചു നോക്കും. അപ്പോഴും ഒന്നും കിട്ടണില്ല. അപ്പൊ അതെടുത്തിട്ട് വലിച്ചെറിയും. വേറൊരാള് വന്നു, വേറൊരാള് സെയിം ഫൈബർ എടുത്തിട്ട് വീണ്ടും കടിച്ചു നോക്കുകയാണ്. കരിമ്പല്ലേ, അതില് മധുരം ഉണ്ടേ പറഞ്ഞിട്ട്. അപ്പോഴും മധുരം ഇല്ല അല്ലെ. അങ്ങനെ അതാണ് ഈ ഭൗതികത. നമ്മള് ഓരോരുത്തരും ഇവിടെ അങ്ങനെ ചെയ്തു നോക്കിയാൽ എനിക്ക് സുഖം ഉണ്ടാവും, ഇങ്ങനെ ചെയ്തു നോക്കിയാൽ സുഖം ഉണ്ടാവും എന്നിങ്ങനെ കരുതിയിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്നാലും വല്ല സുഖം ഉണ്ടാവുണ്ടോ? ഒന്നുമില്ല അല്ലെ. എല്ലാവരും ഇങ്ങനെ സുഖം അന്വേഷിച്ച് ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടും. ക്ഷണിക സുഖങ്ങളിലൊക്കെ മുഴുകിയിട്ട് ഇനിയും സുഖം കിട്ടും എന്ന് കരുതും അല്ലെ. അപ്പോ നമ്മുടെ ആത്മാവ് തന്നെ സച്ചിദാനന്ദമാണ്. ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ആവുമ്പോഴേ അതിന് സുഖം കിട്ടും, പരമാനന്ദം ഉണ്ടാവും അല്ലെ. സാധുസംഗേ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഗേ സർവസിദ്ധി ഹോയ് എന്ന് പറയും. അപ്പോ
നമ്മൾ ഈ ഒരു ബന്ധനസ്ഥനായ ആത്മാവ് വീണ്ടും ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാൻ ഇച്ഛിക്കും. അങ്ങനെ ബദ്ധാത്മാവ് ചവച്ചതിനെ തന്നെ വീണ്ടും ചവയ്ക്കും. അങ്ങനെയുള്ള ആസ്വാദനത്തിനിടയില് ചിലപ്പോൾ ഒരു മഹാത്മാവുമായുള്ള സമ്പർക്കത്താൽ ആ ആത്മാവ് ഭൗതികതയുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടിയെന്ന് വരാം. അല്ലെ, ലവമാത്ര എന്ന് പറഞ്ഞാല് 1/12 seconds എന്നാണ് അല്ലെ. അത്ര പോലും ഒരു മഹാത്മാവിനെ കണ്ടാൽ പോലും നമുക്ക് ഉയരാൻ സാധിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ബദ്ധ ജീവാത്മാവ് ഇന്ദ്രിയ സുഖലബ്ധിക്കായുള്ള ഏതെങ്കിലും പ്രവൃത്തിയിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് വെറും ഒരു ആവർത്തനം മാത്രമെന്ന് സജ്ജന സമ്പർക്കത്തിലൂടെ ബോധ്യപ്പെടുമ്പോഴാണ് തന്റെ യഥാർത്ഥമായ കൃഷ്ണാവബോധത്തിലേക്കുള്ള ഉണ്ടാകുന്നതും സുഖമെന്ന് പറയപ്പെടുന്ന ഈ വ്യർത്ഥമായ ആവർത്തനത്തിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെടുന്നതും. അപ്പോ ഭൗതികതയിൽ നിന്ന് ഉയർന്നിട്ട് ഭക്തൻ ആ യാതനകളൊക്കെ ഒഴിഞ്ഞിട്ട് ആനന്ദം അനുഭവിക്കുന്ന ഒരു സ്റ്റേജ്, അതാണ് വേണ്ടത്. അതാണ് ഇവിടെ ഈ സുഖത്തിന്റെ തലം 3 തലങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയണത്. ഇനി ഈ 37ാമത്തെ ശ്ലോകത്തില് സാത്വിക സുഖത്തിനെ പറ്റിയിട്ട് പറയും. ബന്ധനസ്ഥനായ ആത്മാവ് വീണ്ടും ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാൻ ഇച്ഛിക്കുന്നു. അങ്ങനെ ബദ്ധാത്മാവ് ചവച്ചതിനെ തന്നെ വീണ്ടും ചവയ്ക്കുന്നു. അങ്ങനെയുള്ള ആസ്വാദനത്തിനിടയിൽ ചിലപ്പോൾ ഒരു മഹാത്മാവുമായുള്ള സമ്പർക്കത്താൽ ആ ആത്മാവ് ഭൗതികതയുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടിയെന്ന് വരാം. കൃഷ്ണഭക്തന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ ബദ്ധാത്മാവിന് ആകാനും സാധിക്കും. സാത്വിക സുഖം എങ്ങനെയുള്ളതാണ് എന്ന്. സാത്വിക സുഖമാണ് ഈ ആത്മസാക്ഷാത്കാരത്തിന് പരിപൂർണത നൽകുന്ന തരത്തിലുള്ള സുഖം. ആ പരിപൂർണതയിൽ എത്തിയാലാണ് നമുക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതാണ് 37ാമത്തെ ശ്ലോകം. യത്തദഗ്രേ വിഷമിവ പരിണാമേ അമൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. യത്തദഗ്രേ ആദ്യത്തില് വിഷം പോലെ തോന്നിക്കും എന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയും. എന്താണ് ആദ്യകാലങ്ങളിൽ അത് വേണ്ടായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അന്ത്യത്തിലോ നല്ല സുഖമായിട്ട് തോന്നും. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന സുഖമായിരിക്കും അത്. അതിനെയാണ് സാത്വിക സുഖം എന്ന് പറയാ. ഇപ്പോ ഭക്തി യോഗ പ്രാക്ടീഷണേഴ്സ് ആണ് നമ്മള് അല്ലെ, സാധകര്. അപ്പോഴ് നമ്മുടെ ആത്മീയ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നു, ജപിക്കണം, മിനിമം 16 റൗണ്ട്സ് ജപിക്കണം. മാത്രല്ല 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് വേണം അല്ലെ. ABCD ഫോർമുല ഫോളോ ചെയ്യണം. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേ? മറ്റുള്ളവർ ചോദിക്കും അല്ലെ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നുള്ളത് വലിയ സ്ട്രഗിളാ അല്ലെ നമ്മൾ ആദ്യകാലങ്ങളില്. അപ്പൊ മറ്റുള്ളവരൊക്കെ കിടക്കയും തലേണയൊക്കെ വെച്ച് മൂടി പൊതിച്ച് കിടക്കുമ്പോഴ് നമ്മൾ എഴുന്നേറ്റ് കുളിച്ചിട്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ പ്രയത്നത്തിലൂടെ ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇത് നിരന്തരം ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് പ്യൂരിഫിക്കേഷൻ സംഭവിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ കൂടുതൽ ചെയ്യാൻ അപ്പൊ നമുക്ക് താല്പര്യം ഉണ്ടാവും. പുറമെ കാണുന്ന ഒരാൾക്ക് തോന്നും ഒരു ഭക്തന് ഒട്ടും ഫ്രീഡം ഇല്ല എന്നൊക്കെയാണ് തോന്നുക. എന്നാല് ഭക്തന് പരമാനന്ദമാണ് ഉള്ളത് അല്ലെ. പുറമേക്ക് അത് കാണില്ല. അന്തര്യാമിയായിട്ട് അല്ലെ അത്രയും സുഖം അന്തരംഗത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ഭക്തൻ ചെയ്യുക. അതാണ് ആദ്യത്തിൽ വിഷം പോലെ തോന്നും, പിന്നെ അന്ത്യത്തിലോ അമൃത തുല്യമാണ് എന്ന് തോന്നും. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നതുമായിരിക്കും അത്. അങ്ങനെയുള്ള സുഖമാണ് സാത്വിക സുഖം. അപ്പോ യഥാർത്ഥ ലക്ഷ്യത്തിനെ മറന്നു പോകുമ്പോൾ ശാശ്വതമായിട്ടുള്ള സുഖം ഉണ്ടാവില്ല. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കയ്പേറിയതുമാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പോ
ആദ്യം സ്ട്രഗിൾ ചെയ്യണം അല്ലെ, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലെ. ആഹാരത്തിലൊക്കെ നിയന്ത്രണം വേണം. ഈ മാംസാഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവര് അതൊക്കെ ഉപേക്ഷിക്കുമ്പോ അവർക്ക് വലിയ വിഷമമായിരിക്കും അല്ലെ ആദ്യത്തില്. പിന്നീട് അവർക്ക് മനസ്സിലാവും അതൊക്കെ മോശം കാര്യങ്ങളായിരുന്നു, ഇങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന് അവർക്ക് പിന്നീട് മനസ്സിലാവും. അമൃത് പോലെ ആനന്ദം അനുഭവിക്കുമ്പോ അവർക്ക് മനസ്സിലാവും. അപ്പോ അതിന് ഈ ഒരു പ്രോസസ്സിനാണ് പറയാ അനർത്ഥ നിവൃത്തി എന്നുള്ള. ആ ഭക്തിയുടെ പല പടികളുണ്ടല്ലോ. അതിൽ നമ്മള് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, അതിലേക്ക് എത്തുകയാണ് നമ്മള്. ആദ്യം വിഷം പോലെ തോന്നും, പിന്നീട് അത് അമൃതമായിട്ട് ലാസ്റ്റിൽ തോന്നും. അനർത്ഥ നിവൃത്തി വന്നു എന്നാണ് ഇത്. എന്നാൽ സുഖം ഗ്യാരണ്ടീഡ് ആണ് ഇതില്, പക്ഷെ കുറച്ച് സമയം എടുക്കും എന്ന് മാത്രം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി അടുത്തത് രാജസ സുഖത്തിനെ പറ്റിയിട്ടാണ് 38ാമത്തെ ശ്ലോകത്തില് പറയണത്. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തൽസുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. രാജസ സുഖത്തിനെ പറ്റിയിട്ട് ഗഹനമായിട്ട് നോക്കുമ്പോ ഇത് വളരെ ഡേഞ്ചറസ് തന്നെയാണ്. രാജസി സുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരു എക്സാമ്പിൾ ആയിട്ട്, ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമാണ്, ഒടുവിലെ വിഷപ്രായമാവും. ഇത് രാജസ സുഖം. തുടക്കത്തിൽ സുഖമായി തോന്നുന്ന അതേ സംഗതിയാണ് പിന്നീട് വിഷമായിട്ട്, മോശമായിട്ട് തോന്നുന്നത്. അപ്പോ ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തില് ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാണെങ്കിലോ ആ സുഖമൊക്കെ വിഷതുല്യമാവുകയും ചെയ്യും. അവര് തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ അവർക്ക് ദുഃഖം, വിലാപം ആണ് അല്ലെ. അതുപോലെയാണ്. ആദ്യമൊക്കെ കണ്ടുമുട്ടുമ്പോഴൊക്കെ വലിയ സന്തോഷാണ്, അമൃത് പോലെ തോന്നും. പിന്നീട് അതേ സംഗതി തന്നെ വിഷം എന്ന് തോന്നാൻ തുടങ്ങും. ഇത് ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോണം എന്ന് തോന്നും. അങ്ങനെയുള്ള ഇന്ദ്രിയ ആദ്യം അമൃത് പോലെ തോന്നിക്കുന്നവയുണ്ടല്ലോ, നമ്മുടെ അവബോധത്തിനെ കളങ്കപ്പെടുത്തുന്നതാണ്. പിന്നെ ഡിവോഷണൽ സർവീസിലേക്ക് വരാനൊന്നും ഒരു സാധ്യതയില്ല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഡിവോഷണൽ സർവീസ് എന്ന് പറഞ്ഞ ഭക്തിയുത സേവനത്തിന് എന്താ വേണ്ടത്? പ്യൂരിറ്റി വേണം അല്ലേ, വിശുദ്ധനാവണം. എന്നാലാണ് കൃഷ്ണ കോൺഷ്യസിലേക്ക്, നമ്മുടെ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോ ഭക്തിയിലെ സുഖം എന്ന് പറയണത് അത് ആത്മീയ തലത്തിലുള്ളതാണ്. അത് ഈ ഭൗതികതയിലെ യാതനയൊന്നും പിന്നെ അതിനെ ബാധിക്കില്ല. അത് കുറച്ച് ഉയർന്ന തലത്തിലേക്കുള്ളതാണ്. അപ്പൊ അത് പ്യുവറാണ്, അത് ശാശ്വതവുമാണ്. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുളവാകുന്ന സുഖം ദുഃഖത്തിന് വഴിവെക്കുന്നതാണ്. എല്ലാ വിധത്തിലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് വേണ്ടത്. നമ്മള് രാജസി സുഖത്തിനെ പറ്റിയിട്ടാണ് പറയണത്. തുടക്കത്തില് അമൃത തുല്യമാണ്, ഒടുവില് അതേ സംഗതി തന്നെ വിഷം പോലെ ആയി മാറും. അത് രാജസി സുഖം. അതാണ് കൃഷ്ണ. ഇനി താമസി സുഖം എങ്ങനെയാണ് എന്നാണ് 39ാമത്തെ ശ്ലോകം പറയുന്നത്. യദഗ്രേ ജാനുബന്ധേജ സുഖം മോഹനമാത്മന നിദ്രാലസ്യ പ്രമാദോത്ഥം താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. താമസ സുഖം എന്താണ്? ഒരു മദ്യപാനി അല്ലെ, എപ്പോഴും സുഖം കിട്ടാൻ വേണ്ടിയിട്ടാ ചെയ്യണത്, പക്ഷെ എപ്പോഴും ദുഃഖം തന്നെ ആയിരിക്കും അല്ലെ. ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹം, നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ദുഃഖമാണ് ഉണ്ടാവുക.
അങ്ങനെയുള്ള തമോ ഗുണികളെ പറ്റി നമ്മൾ പഠിച്ചു. അവർക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാനൊന്നും അവർ ആഗ്രഹിക്കില്ല, ഉറക്കം മാത്രാണ് അല്ലെ. കണ്ണടച്ച് അവര് സത്യത്തിനെ അറിയാതെ ഇങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പൊ നമ്മളിപ്പോ ഓരോ ബുദ്ധി ഉള്ള ഒരാള് ബോധപൂർവം ഈ ഗുണത്തിനെ ജയിക്കാൻ ശ്രമിക്കണം അല്ലെ. പ്രാതകാലത്ത് എഴുന്നേൽക്കുക, കുളിക്കുക, എന്നിട്ട് ജപം ചെയ്യുക, പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക, ഭഗവത് സേവനം ചെയ്യുക. അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് ഉയരണം. താമസ സുഖ ബോധത്തിൽ നിന്ന് രാജസികതയിലേക്ക് ഉയരണം, പിന്നെ സാത്വികതയിലേക്ക്. ആലസ്യത്തിലും നിദ്രയിലും സുഖം കാണുന്നവർ തീർച്ചയായും താമസ സ്വഭാവിയായിരിക്കും. എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിച്ചുകൂടാ എന്നും അറിയാത്ത ഒരാളും താമസ സ്വഭാവി തന്നെ. ഈ സ്ഥിതിയിലുള്ളവർക്ക് വ്യാമോഹമേ ഉള്ളൂ. അവർക്ക് തുടക്കത്തിലാകട്ടെ അന്ത്യത്തിലാകട്ടെ സുഖം ലഭിക്കുന്നില്ല. താമസികൾക്ക് സാത്വികരെ പറഞ്ഞു, ആദ്യം വിഷമായിട്ട് തോന്നും, പിന്നീട് അമൃതായിട്ട് തോന്നും. രാജസിക സുഖം ആദ്യം അമൃതായിട്ട് തോന്നും, അന്ത്യത്തിലെ വിഷമായിട്ട് തോന്നും. എന്നാൽ ഇവിടെയോ, ഇവിടെ എപ്പോഴും തന്നെ വിഷം തന്നെയാണ്. ഇവിടെ ഒരു ആദ്യത്തിലും അവസാനത്തിലും എല്ലാം ദുഃഖമാണ്. ശ്ലോകം 19 മുതൽ 39 വരെ ഈ ഗുണഭേദം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. ഈ 14 ലോകങ്ങളില് എവിടെയും ഗുണബാധിതര് തന്നെയാണ് ഉള്ളത്. എവിടെയും ഉണ്ട് പ്രകൃതി ഗുണങ്ങളുടെ ആ പ്രഭാവം. ഇനി 40-ാമത്തെ അതാണ് ഇവിടെ പറയണത്. രജോ തമോ ഗുണങ്ങള് പതന കാരണാണ്. ബുദ്ധിമാൻ അതിൽ നിന്നൊക്കെ ഉയരണം പരിശീലനത്തിലൂടെ. ആധ്യാത്മികതയില് മുന്നേറാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. 40-ാമത്തെ ശ്ലോകം. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുന സത്വം പ്രകൃതിജൈർമുക്തം യദേഭി സ്യാത് ത്രിഭിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹവ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. എല്ലാവരെയും ഈ ഗുണങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ആ ഗുണത്തിനനുസരിച്ച് പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. പ്രപഞ്ചത്തിലെങ്ങും ത്രിഗുണങ്ങളുടെ സമഗ്രമായ പ്രവർത്തനം ഏതുവിധമെന്ന് ഭഗവാൻ ചൂണ്ടിക്കാട്ടുകയാണ്. അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരാണ് ഈ പ്രപഞ്ചത്തില് ത്രിഗുണങ്ങളുടെ സമഗ്ര പ്രവർത്തനം എങ്ങനെയാണ് നടക്കണേ എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. സത്വഗുണത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്തണം. അപ്പോഴാണ് നമുക്ക് ഭക്തിയിൽ അഡ്വാൻസ് ആവാൻ പറ്റുള്ളൂ. ഭഗവാനെ ലഭിക്കാൻ തീവ്ര ആഗ്രഹമുള്ളവരുമായിട്ട് സത്സംഗം നമ്മൾ ചെയ്യണം. അപ്പോഴാണ് നമുക്കും ഭഗവത് പ്രാപ്തിക്ക് ഇച്ഛ ഉണ്ടാവുക. അതിനുവേണ്ടി പരിശ്രമിക്കുക നമ്മള്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത് 41-ാമത്തെ ശ്ലോകത്തില്. ബ്രാഹ്മണ ക്ഷത്രിയ വിഷാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈ. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭഗവാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഗുണങ്ങളും കർമ്മങ്ങളും അനുസരിച്ച് ഗുണകർമ്മ വിഭാഗശ അല്ലെ. ബ്രാഹ്മണ ക്ഷത്രിയരെ ചാതുർവർണ്ണ്യമയാ സൃഷ്ടം എന്നുള്ള ആ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഗുണവും കർമ്മവും അനുസരിച്ചാണ് ഈ 4 വിഭാഗങ്ങളെ ഞാൻ ഉണ്ടാക്കിയത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്യണ്ടേ? കൃഷ്ണപ്രീതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഏതു വർണ്ണത്തിലാണെന്നുള്ളതല്ല കാര്യം. അങ്ങനെ ഗുണാതീതരാവണ അവസ്ഥയിലേക്ക് തനിയെ നമ്മൾ എത്തും. ഏത് ഗുണത്തിന്റെ അധീനതയിലാണോ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയും ഉണ്ടാവുക. പക്ഷെ നമ്മള് ബോധപൂർവം ഭഗവാന്റെ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ നമ്മള് പ്രവർത്തിച്ച് അത് ഏത് വർണ്ണത്തിലുള്ളവരായാലും അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഇതാണ്. അവർക്ക് ഉയർച്ച ഉണ്ടാവും അപ്പോഴ്.
4 വർണ്ണങ്ങളുടെ ഗുണങ്ങൾ വിവരിക്കുകയാണ് അടുത്ത ശ്ലോകം മുതല്. ഒന്നാമതായിട്ട് ബ്രാഹ്മണരുടെ 42ാമത്തെ ശ്ലോകം. ബ്രാഹ്മണരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശമോദമസ്തപശൗചം ആർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ആസ്തിക്യം എന്ന് പറഞ്ഞാൽ ധാർമ്മികതയും ഭക്തിയുമാണ്. അപ്പോ അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങള്, ബ്രാഹ്മണരുടെ ഗുണങ്ങള്. ശാന്തത ഉണ്ടാവും അവർക്ക്, അല്ലെ? ആത്മസംയമനം ഉണ്ടാവും ഏതൊരു കാര്യത്തിനും. തപശ്ചര്യയോടെ അവര് ജീവിക്കും. വിശുദ്ധി ഉണ്ടാവും, ക്ഷമ ഉണ്ടാവും, സത്യസന്ധത ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും, വിജ്ഞാനം ഉണ്ടാവും, ധാർമ്മികത ഉണ്ടാവും, അല്ലേ? ഇപ്പോ ഭക്തി ഉണ്ടാവും. അതൊക്കെയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇപ്പൊ ബ്രാഹ്മണന്റെയും മുകളിലുള്ളത് ആരാ? വൈഷ്ണവൻ, അല്ലെ? അവര് ബ്രാഹ്മണനേക്കാളും ഉയർന്ന ആളാ. കൃഷ്ണാവബോധത്തിൽ എത്തിയ വ്യക്തി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനേക്കാൾ മുകളിലായി. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും, അല്ലെ? മനോനിയന്ത്രണം ഉണ്ടാവും, ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവും. അങ്ങനെ. ഇനി 43ാമത്തെ ശ്ലോകത്തില് ക്ഷത്രിയരുടെയാണ് പറയണത്. 43. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മസ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ക്ഷത്രിയരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയണത് ഇവിടെ. പരാക്രമം ഉണ്ടാവും, ബലം, ദൃഢനിശ്ചയം ഉണ്ടാവും, നൈപുണ്യം എല്ലാ വിഷയങ്ങളിലും, യുദ്ധത്തിലെ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയാണ് ക്ഷത്രിയരുടെ പ്രവൃത്തികളിലെ സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങള്. ഹരേ കൃഷ്ണ. അങ്ങനെ പിന്നെ പറയുന്നത് ശൂദ്രന്മാരുടെയാണ് 44ാമത്തെ ശ്ലോകത്തില്. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. ഇതൊക്കെ നമ്മൾ മുമ്പും പഠിച്ചത് തന്നെയാ. അതിന്റെ റിപ്പീറ്റേഷനാണ് ഇവിടെ വന്നിക്കണേ. പിന്നെ 45ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? ഇനി പറയാണ് ഒരു മനുഷ്യന് തന്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് തന്നെ പരിപൂർണത നേടാം. അതെങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതാണ് 45ാമത്തെ ശ്ലോകം പറയുന്നത്. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അതാണ് 45ാമത്തെ ശ്ലോകത്തില്. അതിലൊന്നും വിവരിക്കാനൊന്നുമില്ല. അത് ഓരോ വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ശ്ലോകാണ്. 46 പരിപൂർണതയിൽ എത്താനുള്ള വഴിയാണ് പറയണത്. യത പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. ആന്തരശക്തിയുക്തനായ ഭഗവാനെയാണ് സാമാന്യന വൈഷ്ണവ ഭക്തന്മാർ ആരാധിക്കുക പതിവ്. ആന്തരശക്തിയുടെ ഒരു തലതിരിഞ്ഞ പ്രതിബിംബം അത്രേ ബാഹ്യശക്തി. ഈ ശക്തി ഒരു പശ്ചാത്തലമാണ്. അവിടെ പറയും പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ സർവ്വ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണ്.
അദ്ദേഹം തന്നെയാണ് അവയ്ക്ക് കാരണഭൂതൻ. ജന്മാദ്യസ്യത എന്ന വേദാന്ത സൂത്രം ഇതിനെ പിന്താങ്ങുന്നു. അതുകൊണ്ട് പരമപുരുഷനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം നമുക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ 7-ാം അധ്യായം വിവരിക്കുന്നത് പോലെ ആ ഭഗവാൻ തന്റെ ആന്തരവും ബാഹ്യവുമായ 2 ശക്തികളാൽ സർവവ്യാപിയായും ഇരിക്കുന്നു. അല്ലേ? ഇപ്പൊ സർവവ്യാപി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആന്തരിക ശക്തിയാണ് ആത്മീയ ലോകങ്ങൾ, അല്ലെ? ആത്മീയത. ബാഹ്യശക്തി, ബഹിരംഗ ശക്തി ഭൗതിക പ്രകൃതിയാണ്. അതുകൊണ്ട് ഭഗവാനെ അവിടുത്തെ ശക്തിയോടൊപ്പം ആരാധിക്കണം. ആന്തരശക്തി യുക്തനായ ഭഗവാനെയാണ് സാമാന്യന വൈഷ്ണവ ഭക്തന്മാർ ആരാധിക്കുക പതിവ്. ആന്തരശക്തിയുടെ ഒരു തലതിരിഞ്ഞ പ്രതിബിംബമത്രേ ബാഹ്യശക്തി. ഈ ശക്തി ഒരു പശ്ചാത്തലമാണ്. ഭഗവാൻ തന്റെ വിസ്തരണമായ പരമാത്മാവെന്ന നിലയിൽ എങ്ങും സ്ഥിതി ചെയ്യുന്നു. പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഭഗവാൻ, അല്ലെ? എമ്പാടുമുള്ള ദേവന്മാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം പരമാത്മാവാണ് ഭഗവാൻ. അവിടുത്തെ ഒരു അംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യമാണ് ഭഗവത് സേവനം എന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ മൂലസ്വരൂപം മനസ്സിലാക്കണം. എല്ലാ ചാപ്റ്ററിലും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരും തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണമെന്നാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. ഇന്ദ്രിയങ്ങൾക്കുടമയായിട്ടുള്ള ഋഷികേശനാണ് തന്നെ ഒരു സവിശേഷ പ്രവൃത്തിക്കായി നിയോഗിച്ചിട്ടുള്ളതെന്ന് ഓരോരുത്തർക്കും ഓർമ്മ വേണം. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനാല് നമ്മള് ഗോദാസന്മാര്. അങ്ങനെ ഓരോരുത്തർക്കും ഓർമ്മയുണ്ടാവണം ഇക്കാര്യങ്ങള്. ആ കർമ്മത്തിന്റെ ഫലം കൊണ്ട് അവർ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയും വേണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇങ്ങനെ അനുഷ്ഠിച്ചു പോന്നാൽ ഏതു വിഷയവും ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഗ്രാഹ്യമായി തീരും. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പോ എല്ലാം നമ്മളുടെ കർമ്മത്തിന്റെ ഫലവും എല്ലാതും ഉപയോഗിച്ച് നമ്മള് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കണം. ഭഗവാന്റെ ഹിതകരമായ പ്രവൃത്തികൾ ചെയ്യാൻ ഉപയോഗിക്കണം. അപ്പോഴാണ് നമുക്ക് പരിപൂർണത ജീവിതത്തിന് ഉണ്ടാവുള്ളൂ. ഭഗവത്ഗീതയിൽ പറയുന്നത് തേഷാമഹം സമുദ്ധർത്ത. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഉദ്ധരിക്കുന്ന ചുമതല ഭഗവാൻ സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്യാം. അതാണ് ജീവിതത്തിന്റെ പരമ ഉന്നതി. ഏത് തൊഴിലിൽ ഏർപ്പെട്ടിരുന്നാലും ഒരു വ്യക്തി ഭഗവാനെ സേവിക്കുന്നുവെങ്കിൽ അവൻ പരമ ഉത്കൃഷ്ടമായ പരിപൂർണത നേടും. ആന്തരശക്തിയുക്തനായ ഭഗവാനെയാണ് സാമാന്യന വൈഷ്ണവ ഭക്തന്മാർ ആരാധിക്കുക. ആന്തരശക്തിയുടെ ഒരു തലതിരിഞ്ഞ പ്രതിബിംബം ആണ് ബാഹ്യശക്തി. ഈ ശക്തി ഒരു പശ്ചാത്തലമാണ്. ഭഗവാന്റെ ഒരു അംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യം ഭഗവത് സേവനമാണ്. എല്ലാവരും തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണമെന്നാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇങ്ങനെ അനുഷ്ഠിച്ചു പോന്നാൽ ഏതു വിഷയവും ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഗ്രാഹ്യമായി തീരും. നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നതിനും ഭഗവാന്റെ കൃപ തന്നെയാണ്, അല്ലെ? അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭഗവത്ഗീത വിശദമാക്കുന്നു തേഷാമഹം സമുദ്ധർത്ത. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഉദ്ധരിക്കുന്ന ചുമതല ഭഗവാൻ സ്വയം ഏറ്റെടുക്കും. ഹരേ കൃഷ്ണ. മനസ്സിലാവുണ്ടോ? മാതാജി നമുക്ക് പിന്നെ ഇപ്പൊ 16 ശ്ലോകമായില്ലേ മാതാജി? ഇന്ന് നിർത്താം. ഇതിലേതെങ്കിലും ഒന്ന് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആൾക്കാർക്ക് ഭക്തന്മാർക്കൊക്കെ ചോദിക്കാം. നമുക്ക് 46 വരെ നമ്മൾ ഇന്ന് എടുത്തു. എല്ലാത്തിലുള്ള ഗുണഭേദം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ ആർക്കും സംശയമൊന്നും ഇല്ലാന്ന് തോന്നുന്നു മാതാജി. സിമ്പിൾ അല്ലേ ഈ ശ്ലോകങ്ങളൊക്കെ? ഇത് മുമ്പ് പഠിച്ചത് തന്നെ അല്ലേ?
രാജസിക ഗുണങ്ങള് താമസിക ഗുണങ്ങളൊക്കെ പഠിച്ചവർക്ക് പിന്നെ ഇത് വായിക്കുമ്പോ ഇപ്പം ഒരു പ്രാവശ്യം വായിക്കുമ്പോ തന്നെ മനസ്സിലാവും. രാജസ താമസ സ്വഭാവങ്ങള് ആ ഗുണങ്ങള് വളരെ ദോഷം ചെയ്യണതാണെന്ന് മനസ്സിലാക്കണം നമ്മള്. എന്നിട്ട് അത് നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണം. പിന്നീട് സാത്വിക ഗുണത്തില് വന്നാലാണ് നമുക്ക് ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടാവുള്ളൂ. നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒഴുക്കിനെതിരെ നീന്തണേന് തുല്യമായിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടാവും നമുക്ക്. അതൊക്കെ അതിജീവിച്ചിട്ട് നമ്മള് പുരോഗമിക്കണം. തമോ ഗുണത്തിലുള്ളവര് ആനന്ദമയ അഭ്യാസാത് എന്ന് പറയണ ആ രീതിയില് കൃഷ്ണനുമായിട്ട് കണക്റ്റഡ് അസോസിയേറ്റ് ആവാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെ? എങ്ങനെയാ കൃഷ്ണനുമായിട്ട് അസോസിയേറ്റ് ആവുക? നാമജപത്തിലൂടെ. അപ്പൊ നമുക്ക് പ്രഭുപാദ് പറഞ്ഞു തന്നു, മിനിമം 16 റൗണ്ട്സ് ജപിക്കുക. അങ്ങനെ നമ്മള് ഈ ദുഃഖാലയം അശാശ്വതത്തിന് ജഗദേവ നന്ദനവനം ഭവേത് എന്നുള്ള ആ ഭാവനയിലേക്ക് ഉയർത്തണം. ഹരേ കൃഷ്ണ. മൂന്ന് തരത്തിലുള്ള സുഖങ്ങള് ആരാ പറയാ? എന്ന് പറയോ? രാജസി സുഖത്തിന്റെ ഇത് പറയുക, അല്ലെങ്കിൽ രാജസി സുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? 38ാമത്തെ ശ്ലോകം. രാജസി സുഖത്തിന്റെ ലക്ഷണങ്ങൾ ഒന്ന് പറയുമോ? തുടക്കത്തില് അമൃതതുല്യാവും. ഇന്ദ്രിയ തുടക്കത്തിൽ അമൃതതുല്യമായിരിക്കും. വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖമാണ്. തുടക്കത്തിൽ അമൃതതുല്യമാണെങ്കിലും ഒടുവില് വിഷപ്രായമാവുകയും. അതെ, അതേ സംഗതിയാ അല്ലെ? തുടക്കത്തിൽ അമൃതമായിട്ട് തോന്നണ അതേ സംഗതി തന്നെ അവസാനത്തിൽ എത്തുമ്പോള് വിഷമായിട്ട് തോന്നുകയാണ് ചെയ്യുക. രാജസി സുഖാണ് അങ്ങനെ. എന്നാല് സാത്വിക സുഖത്തിന് നേരെ വിപരീതം. ആദ്യം വളരെ ടഫായിട്ട് തോന്നും അല്ലെ? വിഷമായിട്ട് തോന്നും. അതെ, രാവിലെ എണീക്കണം, കുളിക്കണം, ജപിക്കണം. അതെ. പിന്നീട് നമ്മൾ ആ പ്യൂരിഫൈഡ് ആയി കഴിയുമ്പോൾ നമുക്ക് 16 മാല ജപിച്ചാൽ നമുക്ക് തോന്നും ഒരു 16 കൂടെ ജപിക്കണം എന്ന് തോന്നും അല്ലേ? പിന്നീട് അതിന്റെ സന്തോഷം, ആനന്ദം നമ്മൾ അനുഭവിക്കും. അപ്പൊ അതാണ് ആദ്യത്തിലെ വിഷം, പിന്നെ ലാസ്റ്റ് എത്തുമ്പോ അമൃതായിട്ട് മാറുന്ന സുഖം. അതാണ് സാത്വിക. പിന്നെ ഇതോ താമസ സുഖത്തിലോ? ആദ്യത്തിലും മധ്യത്തിലും അന്ത്യത്തിലും എല്ലാം ദുഃഖാണ് അല്ലെ? സുഖം എന്ന് പറഞ്ഞതില്ല. ഇനി ധൃതിയുടെ കാര്യത്തില് സാത്വിക ധൃതി എങ്ങനെയാണ്? സാത്വികമായ ദൃഢനിശ്ചയം 33. മനപ്രാണേന്ദ്രിയങ്ങളെയൊക്കെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുക. പിന്നെയോ യോഗ അനുഷ്ഠാനത്താല് അങ്ങനെ ഏകാഗ്രതയിൽ നിലനിൽക്കാൻ പറ്റുക.
പിന്നെ ദൃഢമായതായിരിക്കും. അത് ഒരിക്കലും അതിന് പതനം ഉണ്ടാവില്ല. അങ്ങനെയുള്ള നിശ്ചയം അത് സാത്വിക നിശ്ചയമാണ്. ദൃഢനിശ്ചയം. എന്ത് തീരുമാനിച്ചോ അത് നടപ്പിലാക്കും. എന്ത് വില കൊടുത്തും ആ തീരുമാനം നടപ്പിലാക്കും. അതാണ് സാത്വിക ധൃതി. ഇനി രാജസി ധൃതി എന്താണെന്ന് പറയൂ. ധർമ്മം, അർത്ഥം, കാമം ഇവയെ സ്വീകരിക്കുന്നതാണ്. അതിൽ അത്യാസക്തി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴേ അത് ഫലകാംക്ഷിയായിത്തീരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് രാജസികമായിട്ടുള്ളത്. അതെ, അവര് ധർമ്മമാണ് അനുഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഫലകാംക്ഷ അവർക്ക് ഉണ്ടാവും അല്ലേ. ഇന്ദ്രിയ തൃപ്തി മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. എത്ര അർത്ഥം സമ്പാദിച്ചാലും അവർക്ക് പോരാ, പിന്നെയും പിന്നെയും സമ്പാദിക്കണം. ഭഗവാന് തൃപ്തിപ്പെടണമെന്ന് ഒട്ടും അവർക്ക് ആഗ്രഹമില്ല. അവര് സ്വന്തം തൃപ്തി മാത്രമാണ് അവര് നോക്കുക. അതാണ് രാജസി ധൃതി. അവര് ഗോദാസന്മാര് അല്ലെ, അവരാണ് ഗോദാസന്മാര്, ഗോസ്വാമിയല്ല. ഇനി താമസധൃതിയുടെ എന്താണ് പറയാനുള്ളത്? താമസധൃതിയെ കുറിച്ചിട്ട് സ്വപ്നം, ഭയം, ആ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുണ്ട്. അതിൽ നിന്നുകൊണ്ട് ഭയം ഉണ്ടാവും, വ്യസനം, വിഷാദം, മതം എന്നിവയിൽ നിന്നുകൊണ്ടുള്ള ആ ബുദ്ധിശൂന്യമായ നിശ്ചയമാണ് അല്ലെ തമോ ഗുണത്തിലുള്ള നിശ്ചയം. ഈ ലോകത്തിനെ വരെ കീഴടക്കാൻ ഉള്ള എനിക്ക് സാധിക്കും എന്ന കിനാവ് കണ്ടിട്ട് മനപ്രാണി ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുക. അങ്ങനെയുള്ള ധൃതി താമസധൃതി എന്ന് പറയും. സുഖായി, ധൃതിയായി. ഇനി പിന്നെന്താ പഠിച്ചത് നമ്മള്? നിശ്ചയദാർഢ്യം, അത് ഇന്നലെ പഠിച്ചതാ. രാജസ ബുദ്ധി, ഇന്ന് സാത്വിക ബുദ്ധി ഇന്നലെ പറഞ്ഞു. എന്നാലും അതൊന്നും കൂടി പറയൂ. സാത്വിക ബുദ്ധി എന്താണ്? ഈ 30-ാമത്തെ ശ്ലോകം. ചെയ്യേണ്ടതെന്ത്, ചെയ്തുകൂടാത്തതെന്ത്, ഭയപ്പെടേണ്ടത്, ഭയപ്പെടേണ്ടാത്തതെന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണവുമായതെന്ത്, ഇതെല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധിമത്. അതെ അതെ. അപ്പോ ഈ കർമ്മം ഞാൻ ചെയ്താല് എന്നെ ഭഗവാനിലേക്ക് അടുപ്പിക്കുമോ, ഞാൻ ഭഗവാനിലേക്ക് അടുക്കുമോ എന്നറിയുന്ന ബുദ്ധി. ഏത് കർമ്മം ചെയ്താലാണ് ഭഗവാന് തൃപ്തിയാവുക, ഭഗവാനുമായിട്ട് ഞാൻ അസോസിയേറ്റഡ് ആവുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി വിവേചിച്ചറിയാനുള്ള ബുദ്ധി, അതാണ് സാത്വിക ബുദ്ധി. ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെ പിന്നെന്താ? പിന്നെ രാജസ ബുദ്ധിയെ പറയാൻ പറ്റുമോ? രാജസ ബുദ്ധി 31. പറയുന്നത് ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യരുതാത്തത് എന്ത്, ചെയ്യേണ്ടത് എന്ത് എന്നൊന്നും വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയുള്ളവരാണ് രാജസം എന്നാണ് പറയുന്നത്. അതെ, എല്ലാം കൺഫ്യൂഷനാണ്. ഏതാണ് ചെയ്യാൻ പറ്റുന്നത്, ഏതാണ് ചെയ്യാൻ പറ്റാത്തത് എന്നൊന്നും അവർക്ക് അറിയില്ല. അത് കുറച്ച് ഡേഞ്ചറസ് തന്നെയാ. പക്ഷേ താമസ ബുദ്ധി ഒന്ന് നോക്കൂ, അതാണ് ഏറ്റവും ഡേഞ്ചറസ്. താമസ ബുദ്ധി എങ്ങനെയാ? ധർമ്മത്തെ അധർമ്മമായും അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കാണും. അതന്നെ, അതാണ് ഏറ്റവും അപകടകരം. ശരിയായ അറിവില്ല, വിപരീത ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അതെ. അപ്പൊ അവരാണ് പെട്ടെന്ന് നന്നാവാൻ ശ്രമിക്കണം. അവര് ശാസ്ത്രജ്ഞാനം സമ്പാദിക്കണം അല്ലേ, പെട്ടെന്ന്. എന്നിട്ട് കലിയുഗത്തിൽ അധികം പേരും ഇങ്ങനെയുള്ളവരായിരിക്കും എന്നാണ്.
അപ്പൊ അവരോട് ഇപ്പൊ നമ്മൾ ശാസ്ത്രജ്ഞാനം നേടണം, ഭഗവത്ഗീത പഠിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവര് പറയും ഭഗവത്ഗീതയോ അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട് മാതാജി. അതന്നെ. അവര് നമ്മളോട് പറയും ഈ ആകെ ഒരു ജന്മേ ഉള്ളൂ, അതെ, ആ അടിച്ചു ജന്മത്തില് പൊളിക്കുക. ആവുന്നത്ര ആസ്വദിക്കുക. എന്നോട് ചിലപ്പോ ചില ആൾക്കാർ പറയും എന്തിനാ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, ഒരു ജന്മല്ലേ ഉള്ളൂ, ആ ജന്മത്തിൽ അവർ ആസ്വദിക്കട്ടെ. അതെ അതെ. പക്ഷേ ഇനി വരാൻ പോണത് നരകാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ല. അല്ല, അവർക്കറിയില്ലല്ലോ. മഹാത്മാവിനെ സാധാരണ മനുഷ്യനായിട്ടും സാധാരണ മനുഷ്യനെ മഹാത്മാവായിട്ടും കാണുന്നു. അതെ അതെ അതെ. മഹാത്മാക്കളെ കണ്ടാൽ തിരിച്ചറിയില്ല, വെറും സാധാരണ. എന്നാ വേഷം ഭൂഷയൊക്കെ ഇട്ടിട്ട് നല്ല പാന്റ് കോട്ട് സൂട്ടൊക്കെ ഇട്ട ആളെ മഹാത്മാവാന്ന് വിചാരിക്കും. അയാൾ വെറും തല്ലിപ്പൊളിയാവും. അങ്ങനെയാണ് തോന്നുക ഈ താമസ ബുദ്ധി ഉള്ളവർക്ക്. ശരിക്കും നേരെ ആവണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ഉണ്ട് അല്ലേ? നമ്മളിപ്പോ ജസ്റ്റ് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ശ്രീല പ്രഭുപാദ എല്ലാ മെറ്റീരിയലും നമുക്ക് തന്നിട്ട് പോയിക്കുക അല്ലേ? അത് ഉപയോഗിച്ച് നമ്മൾ അത് പഠിച്ചെടുത്താൽ മാത്രം മതി. അപ്പൊ ഈ അധ്യായം എല്ലാത്തിന്റെയും സംഗ്രഹം ആയതുകൊണ്ട് തന്നെ ഒരു റിവിഷൻ പോലെയാ. നമ്മൾ മുമ്പ് പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്ന് പറയണമെന്നേ ഉള്ളൂ. ഒരു വിഷമൊന്നുമില്ല. അതിലത്തെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനായാലും ഒരു പ്രയാസം ഉണ്ടാവില്ല. ക്വസ്റ്റ്യൻ ആൻസർ എഴുതുന്ന പ്രയാസത്തെക്കാളും നമ്മൾ ഈ വിവർത്തനം ചെയ്ത നമ്മൾ ട്രാൻസ്ലേഷൻ ചെയ്തേ ക്വസ്റ്റ്യൻ ആൻസർ ആയതുകൊണ്ട് ഇംഗ്ലീഷിൽ നിന്ന് മാറ്റിയതല്ലേ മാതാജി? സെന്റൻസ് ശരിക്കും ശരിയായിട്ടില്ല അല്ലെ മലയാളത്തില്? അപ്പൊ നമ്മൾ അതാണോ ഇതാണോ? അതേപോലെ 17-ാം അധ്യായത്തില് 10ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഗുണങ്ങളുടെ അതിനെ കുറിച്ച്, ഗുണങ്ങൾ ത്യാഗത്തിന്റെ ഗുണങ്ങളാണ്, അങ്ങനെ എന്തോ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അതില് ആ 17-ാമത്തെ അധ്യായത്തില് ത്യാഗത്തെ കുറിച്ച് പറയണില്ലല്ലോ. അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നമ്മളത് യജ്ഞം എന്നാ തോന്നുന്നത്. അതെ അതെ ആ ക്വസ്റ്റ്യൻ നോക്കി ക്ലിയർ ആക്കി തരുമോ മാതാജി? അതെ. അതെന്താന്നറിയോ? അതാ യജ്ഞചക്രം നമ്മൾ കാണുന്നില്ലേ? യജ്ഞചക്രത്തില് ത്യാഗം, സാക്രിഫൈസ് എന്നുള്ളിടത്ത് കാണുക, അത് യജ്ഞമല്ലേ? യജ്ഞമുണ്ട് മാതാജി, യജ്ഞവും ത്യാഗവും രണ്ടല്ലേ? ആണോ? ടൈപ്പ് ഓഫ് സാക്രിഫൈസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. സാക്രിഫൈസ് അല്ലേ? ഇംഗ്ലീഷിൽ ടൈപ്സ് ഓഫ് സാക്രിഫൈസ്. അതെ അതെ. അത് യജ്ഞം തന്നെ. അതില് യജ്ഞചക്രത്തില് സാക്രിഫൈസ് എന്നുള്ളിടത്ത് യജ്ഞം യജ്ഞാണ് വേണ്ടത്. ഞാനത് മാതാജി ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇവിടെ നമ്മൾ തീരുമാനിച്ചു വേണ്ട, യജ്ഞമാണ് തീരുമാനിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ത്യാഗം വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. 18-ല് ത്യാഗം എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. യജ്ഞചക്രം ഓർമ്മയുണ്ടോ? കാണിച്ചിട്ടുണ്ടോ ഇവിടെ ഈ ക്ലാസ്സിലെ യജ്ഞചക്രം കാണിച്ചിട്ടുണ്ടോ? ഇല്ല മാതാജി, കാണിച്ചില്ല. ഇല്ലേ? ഞാനത് എങ്ങനെയാ കാണിച്ചു തരാം. പക്ഷെ കുറച്ച് സമയം എടുക്കും അത് എടുത്തിട്ട്. അപ്പൊ അത് ത്യാഗം എന്നുള്ളത് യജ്ഞമാണോ മാതാജി? അപ്പൊ അത് അതെ സാക്രിഫൈസ് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ എങ്ങനെയാ നോക്കട്ടെ. മൂന്ന് ഗുണങ്ങൾക്കനുസരിച്ച് ത്യാഗത്തിന്റെ തരങ്ങൾ വിശദീകരിക്കുക. അത് വേറെ ക്വസ്റ്റ്യൻ ഉണ്ടോ?
അല്ല, ഇത് 10ാമത്തെ ക്വസ്റ്റ്യൻ തന്നെ മാതാജി അത്. 17 10. 17-10. 3 ഗുണങ്ങൾക്കനുസരിച്ച് ത്യാഗത്തിന്റെ തരങ്ങൾ വിശദീകരിക്കുക. ആ 3 തരത്തിലുള്ള അങ്ങനെ യജ്ഞാണ് അത് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അതെ. അതെ അതെ, ഇംഗ്ലീഷിൽ ടൈപ്സ് ഓഫ് സാക്രിഫൈസ് എന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. അതന്നെ. 13 മുതൽക്കാണ് അതിന്റെ ഉത്തരം വരുന്നത്. ഏതാ? 11 മുതൽക്കാണ് അതിന്റെ ഉത്തരവുള്ളത്. 17 അതെ, 10 യജ്ഞമാണെങ്കിൽ അത് തന്നെ പ്രഭു, യജ്ഞമാണെങ്കിൽ അത് തന്നെ. ത്യാഗം എന്നുള്ളത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത് പ്രഭു. ആക്ച്വലി സാക്രിഫൈസ് എന്നുള്ളതിന്റെ അർത്ഥം എടുക്കുമ്പോ ത്യാഗം എന്ന് എടുത്തതായിരിക്കും. അതെ. ഈ ഓ ഓ സാക്രിഫൈസ് യജ്ഞം തന്നെയാണ്. ഇവിടെ ഓക്കെ പ്രഭു. അർത്ഥം എടുക്കുമ്പോ മാറിയേക്കണതാണ്. ശരി പ്രഭു, ശരി ശരി, ഓക്കെ. ഞാൻ ഒരു യജ്ഞചക്രത്തിന്റെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുക, കിട്ടോ നോക്കട്ടെ. നമ്മള് 2 തരത്തില് സാക്രിഫൈസ് എന്നുള്ളത് യജ്ഞത്തിനെയും പറയും. നിങ്ങൾ സാക്രിഫൈസ് ചെയ്യൂ എന്ന് പറയുന്നത് നിങ്ങൾ ത്യജിക്കൂ എന്നുള്ള അർത്ഥവും എടുക്കും. ഇവിടെ ഈ ത്യജിക്കൂ എന്നുള്ള അർത്ഥം അവരെടുത്തു എന്നേ ഉള്ളൂ. ശരി പ്രഭു. മാതാജി, നമുക്ക് നാളെ അവലോകന ക്ലാസ് അല്ലേ മാതാജി? അങ്ങനെ വേണമെന്നല്ലേ പറയണത്? അതെ ആയിക്കോട്ടെ, മാതാജി. താങ്ക് യു മാതാജി. ഞാൻ ഒരു യജ്ഞചക്രം ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് അത് സെർച്ച് ചെയ്യാണ് കേട്ടോ. കിട്ടുമെന്നറിയില്ല. ആ മിൽ ഗയാ. നോക്കട്ടെ, ഇനി അതിനെ ഇതാവാൻ നോക്കട്ടെ. വന്നില്ലേ? കാണുന്നില്ലേ? കാണുന്നുണ്ടോ? കണ്ടു മാതാജി, കണ്ടു. ആ കണ്ടു മാതാജി. ഇപ്പൊ കണ്ടോ? ഇത് യജ്ഞചക്രം ഓരോ വ്യക്തികളും പൂർത്തിയാക്കണം എന്ന് 3-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നില്ലേ? അതാണ്. അതാണ് ഭഗവാനിൽ നിന്ന് വേദങ്ങൾ വന്നു. വേദങ്ങളിൽ നിന്ന് കർമ്മകാണ്ഡത്തിലെ കർമ്മങ്ങളെ പറ്റി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാക്രിഫൈസ്, കർമ്മത്തിൽ നിന്ന് യജ്ഞം ഉണ്ടായി അല്ലേ? യജ്ഞം, സാക്രിഫൈസ്. യജ്ഞത്തിലൂടെ മഴയുണ്ടായി, മഴയിലൂടെ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടായി. ആ ധാന്യങ്ങൾ വീണ്ടും നമ്മൾ പരിശുദ്ധമായി പാചകം ചെയ്ത് ഭഗവാന് ഓഫർ ചെയ്തു. അങ്ങനെ ഈ ഒരു ചക്രം, ഒരു വ്യക്തി ഈ യജ്ഞചക്രം, സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എന്നാണ് അതിന് പറയാ. ഈ യജ്ഞചക്രം പൂർത്തീകരിക്കേണ്ടതുണ്ട് ഒരു മനുഷ്യ ജീവിതം പരിപൂർണതയിലെത്താൻ. അതാണ് ഇവിടെ ഈ യജ്ഞചക്രം കാണിച്ചിരിക്കുന്നത്. അതിൽ കണ്ടോ, സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എന്നാണ് പറഞ്ഞേക്കണേ യജ്ഞചക്രത്തിന്. മനസ്സിലായോ? മാതാജി. അതാ. ഈ പ്രസാദം നമ്മൾ കഴിക്കണത് കാണിക്കണില്ലല്ലോ. പ്രസാദം പിന്നെ കഴിക്കൂലോ, നമ്മൾക്ക് കഴിക്കാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. കാണിക്കേണ്ട ആവശ്യമില്ല. സൈക്കിള് പൂർത്തിയാക്കും. സൈക്കിൾ ഇത്രയായാൽ മതി. ഭഗവാനിൽ നിന്ന് വരുന്നത് ഭഗവാനിലേക്ക് തന്നെ പോയി. അതെ. എന്നെ കാണിക്കുന്നല്ലോ മാതാജി. ഇത് പ്രസാദം തയ്യാറായിട്ടോ, എന്നാലും കഴിക്കുമല്ലോ. ഇനിയിപ്പോ നാളെ ഭീഷ്മപഞ്ചകമാണ് പ്രഭു. അപ്പൊ അതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ്. നാളെ വൈകുന്നേരം സന്ധ്യ കൂടെ അത് കഴിഞ്ഞതും നമുക്ക് ഈ ഭീഷ്മപഞ്ചകം ഫാസ്റ്റിംഗ് ഒഴിവാല്ലോ അല്ലേ, മാറ്റാം. അതെ അതെ അതെ. ഫാസ്റ്റിംഗ് ടിൽ 12 അല്ലേ ഫാസ്റ്റിംഗ്? ടിൽ നൂൺ. അതെ. അതന്നെ, ഉച്ചയ്ക്ക് നമ്മള് ഫാസ്റ്റിംഗ് തീർക്കാൻ പറ്റത്തില്ലല്ലോ മാതാജി, സന്ധ്യക്കല്ലേ? ഉച്ചയ്ക്കല്ല, ചന്ദ്രനെ കണ്ട ശേഷം. അതെയോ? അത് ശരി. ഞങ്ങളുടെ ടെമ്പിളിൽ നിന്ന് അനൗൺസ് ചെയ്തിട്ടില്ല കേട്ടോ. അറിയില്ല, ഞാൻ ഇത് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഗ്രൂപ്പ് നോക്കി അറിയാറുണ്ട്, സമയം കിട്ടിയില്ല നോക്കാൻ. അപ്പൊ യജ്ഞചക്രം എല്ലാരും കണ്ടില്ലേ? ഇനി മതി. കണ്ടു. ഇനി എന്തെങ്കിലും ഉണ്ടോ?
അപ്പോ തുളസി കല്യാണം എവിടേക്ക് പോകുന്നില്ലേ മാതാജി നിങ്ങള്? ഏതാ? തുളസി തുളസി കല്യാണം ഈ തുളസി ഞായറാഴ്ച. ഉം. ആരോടാ ചോദിക്കണേ? എനിക്കറിയില്ല. മാതാജിയോട് തന്നെയാ ചോദിക്കണേ. അതെയാ? പ്രേം. അത് അത് ഞങ്ങൾക്ക് ഇത് വരുമ്പോ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇടുമ്പോ ഞാൻ ടെമ്പിളിൽ നിന്ന് അനൗൺസ് ചെയ്യുമ്പോ പറഞ്ഞുതരാം. ആ കേട്ടോ. ഇപ്പൊ അനൗൺസ് അങ്ങനെയല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളൊരു സെഷൻ വയ്ക്കുന്നുണ്ട്. എവിടെയും അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സത്സംഗിൽ വരാം. അതെയോ? നിങ്ങൾ ഏത് ഏത് അസോസിയേറ്റ് ചെയ്തിട്ടാ? നമ്പൂതിരി വിദ്യാലയത്തിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ. പ്രഭു നല്ലൊരു തൃശ്ശൂരാണോ പ്രഭു? ആ അതെ അതെ അതെ. ഗോപിനാഥൻ പ്രഭു. അതെ ഞാൻ തൃശ്ശൂരാണ്. അയ്യന്തോ. ഓക്കെ. ഞങ്ങള് അയൽവക്ക. ഞങ്ങൾ കുറച്ച് ദൂരേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ. പക്ഷെ ഞാനിപ്പോ അവിടെയല്ല ഉള്ളത്. ആ അരിമ്പൂരല്ല അല്ലേ? അല്ല ഓക്കെ അല്ല, ഓക്കെ. മാതാജി ഇവിടെ എറണാകുളത്താ? എറണാകുളത്താ. ആ ഓക്കെ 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 ഓക്കെ. എറണാകുളം ആവുമ്പോ അവിടെ വേറെയും പല തൃപ്പൂണിത്തുറയിലും ഉണ്ടല്ലോ അല്ലേ? തൃപ്പൂണിത്തുറയിലുണ്ട്. അങ്ങനെ പോകാറില്ല പ്രഭു. ഞാന് ആക്ച്വലി ഞാന് മുംബൈയിലാണ്, ചെറിയ മകന്റെ അടുത്താണേ. ഇപ്പൊ ഇവിടെ ആഹാ. കുറച്ച് കണ്ടിജൻസി വന്നപ്പോ മൂത്ത മകന്റെ കുട്ടിയുടെ അടുത്ത് ആളില്ലാത്തപ്പോ വന്നതാ. അത് ശരി അത് ശരി ശരി. ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ അരിമ്പൂർ വരാറില്ലയോ? അരിമ്പൂര് പൂട്ടിക്കിടക്കുക. അത് ശരി അത് ശരി. ഉം. ഓക്കെ ഓക്കെ. ചെറിയ മകൻ ഒറ്റയ്ക്കാണേ.